Hi guys, welcome back to my channel. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് iPhone 11 Pro Max എന്ന ഫോണാണ്. അപ്പോൾ ഞാൻ ഇന്നത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ബോക്സ്. എൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഐഫോണിൻ്റെ ഒരു ഇമേജും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഐഫോൺ എഴുതിയത് കാണാം. ബാക്കിൽ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 256 GB ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം തന്നെ ഫോണാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഫോണിൻ്റെ ബാക്കിൽ ആപ്പിളിൻ്റെ ഒരു ബ്രാൻഡിങ്ങും ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പൊക്കെ ഉണ്ട്. ക്യാമറനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഇരുന്ന് കാണുക. പിന്നെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ഡിസൈൻ ബൈ ആപ്പിൾ ഇൻ കാലിഫോർണിയ എന്ന് കാണാം. അപ്പോൾ ഗ്രിപ്പ് ഗൈഡ് ബോക്സാണ്. ഇനി നമുക്ക് ഫോണിലേക്ക് വരാം. ഫോണിലേക്ക് വരുമ്പോൾ ബാക്കിൽ ആപ്പിളിൻ്റെ ലോഗോയും ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണുള്ളത്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ പവർ ബട്ടൺ, മുകളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ അടിയിലാണ് സ്പീക്കർ ആൻഡ് ചാർജിങ് പോർട്ടൊക്കെ അടിയിലാണ്. അപ്പോൾ ഇനി വേറെ എന്തൊക്കെയാണ് ഈ ബോക്സിലുള്ളത് നോക്കാം. അപ്പോൾ ക്വിക്ക് ഗൈഡാണ് പിന്നെ കാണുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നുള്ളത് ആപ്പിളിൻ്റെ ബ്രാൻഡിങ്ങിൻ്റെ സ്റ്റിക്കറാണ്. പിന്നെ ഇതിൽ നമ്മൾ ചാർജിങ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് ഒരു സിം ഇജക്ടർ ടൂളാണ്. പിന്നെ ബോക്സിലുള്ളത് 18 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ്. പിന്നെ ഇയർഫോണാണ്. പിന്നെ ചാർജിങ് കേബിളും ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബോക്സിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫോൺ ടേൺ ഓൺ ചെയ്യുമ്പോൾ എല്ലാ ആപ്പിളിൻ്റെ ഫോണിലും കാണുന്ന പോലെ ആദ്യം തന്നെ ആപ്പിളിൻ്റെ ഒരു ലോഗോ ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേ 6.5 ഇഞ്ചാണ്. പിന്നെ 4 GB റാം, 3969 mAh ലി അയോൺ ബാറ്ററിയാണ് ഇതിലുള്ളത്. ഇപ്പോൾ ഫോൺ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് അൺബോക്സ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈം അല്ല. വീഡിയോ എടുക്കാൻ വേണ്ടി സെക്കൻഡ് ടൈമാണ് അൺബോക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ ഫോൺ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ 12 മെഗാ പിക്സൽ
പ്രൈമറി ക്യാമറ, അൾട്രാ വൈഡും 12 മെഗാ പിക്സലാണ്. പിന്നെ മറ്റേ ക്യാമറയും 12 മെഗാ പിക്സലാണ്. പിന്നെ LED ഫ്ലാഷ് പറയുമ്പോൾ ക്വാഡ് LED ഡുവൽ ട്വിൻ ഫ്ലാഷാണ്. പിന്നെ ഇതിൽ 4K വീഡിയോസ് എടുക്കുക, 2160p 60 FPS. പിന്നെ ഡീഫോൾട്ട് വരുന്നത് 1080p 30 FPS ഡീഫോൾട്ട് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പിന്നെ പ്രൊസസ്സറൊക്കെ ആപ്പിളിൻ്റെ പ്രൊസസ്സറാണ്. അപ്പോൾ നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല പെർഫോമൻസാണ് ഈ ഫോൺ വെക്കുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ സെൽഫി ക്യാമറയെ കുറിച്ചാണ്. സെൽഫി ക്യാമറയും 12 മെഗാ പിക്സലാണ്. അത് നമുക്ക് 4K at 24 or 30 or 60 FPS വരെ നമുക്ക് എടുക്കാൻ പറ്റും വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക.